എല്ലാവർക്കും പുതിയൊരു വ്ലോഗിലേക്ക് സ്വാഗതം. ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാനും അശ്വിനി ഉണ്ട് കേട്ടോ, അശ്വിനെ കാണിച്ചുതരാം. ഞങ്ങൾ രണ്ടുപേരും കൂടി കുത്താമ്പിളിക്കുള്ള യാത്രയിലാണ്. കുത്താമ്പിളി എന്താന്നൊക്കെ നമുക്കറിയാം, അത് ഞാൻ വിശദമായിട്ട് പറയാം. അതിന് മുമ്പ് നമ്മൾ ഈ പോണ വഴിക്ക് നല്ല നെൽപ്പാടങ്ങളൊക്കെ കണ്ടപ്പോൾ ഒന്ന് വണ്ടി നിർത്തി ഇതൊക്കെ ഒന്ന് ആസ്വദിക്കുക, അതിൻ്റെ ഒരു മനോഹാരിതയൊക്കെ ഒന്ന് ആസ്വദിക്കാന്ന് കരുതി നമ്മളിവിടെ ഒന്ന് വണ്ടി നിർത്തി ഇറങ്ങിയതാണ്. ഒരു ശരിക്കും മഴയൊക്കെ പെയ്തു കിടക്കണോണ്ടേ നല്ല ഭംഗിയായിട്ട് കിടക്കണം കേട്ടോ, നല്ല വെള്ളമൊക്കെ ഉണ്ട്. പെരുമ്പാവൂരിന്ന് നമ്മൾ വെളുപ്പിന് 7 മണിക്ക് തന്നെ ഇറങ്ങി. പോണ വഴിക്ക് നല്ല ചെറിയ മഴയും നല്ല മഴക്കാറും ഉണ്ടായിരുന്നു. പക്ഷെ ദിവസമാഴ്ച നമുക്ക് ഭയങ്കര മഴയൊന്നും കിട്ടിയില്ല, യാത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള മഴയൊന്നും നമുക്ക് കിട്ടിയില്ല. അപ്പോൾ 7 മണിക്ക് പുറപ്പെട്ടതുകൊണ്ട് നമ്മൾ ഏകദേശം ഒരു 9 മണി ആയപ്പോഴേക്കും തന്നെ കുത്താമ്പുള്ളി എത്തിയിരുന്നു. റോഡിൽ വലിയ തിരക്കുണ്ടായിരുന്നില്ല, കാലടിയിലൊന്നും നമുക്ക് തിരക്കില്ലാണ്ട് കടന്നു പോരാനായിട്ട് പറ്റി. അപ്പം അതുകൊണ്ട് നിങ്ങൾ പോരുമ്പോഴും ഞാനത് പ്രിഫർ ചെയ്യും, എപ്പോഴും 7 മണി ആ ഒരു സമയത്ത് നിങ്ങൾ പോരുക. കൃത്യസമയത്ത് കുത്താമ്പുള്ളി ഒന്ന് ഓപ്പണായി വരുമ്പോഴേക്കും നമുക്ക് അവിടെ എത്താൻ പറ്റും. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാണ്ടാണ് നമ്മൾ ഇറങ്ങിയത്, അതുകൊണ്ട് ചെന്നപാടെ തന്നെ ആദ്യം ഭക്ഷണം കഴിച്ചിട്ടാകാം എന്ന് കരുതി അവിടെ കണ്ട ഹോട്ടൽ ജയ എന്ന് പറയുന്ന ആ കടയിലേക്ക് നമ്മൾ കയറി. അതൊരു കുഞ്ഞു കടയാണ് കേട്ടോ, ഈ കുത്താമ്പള്ളി എന്ന് പറഞ്ഞ ഒരു തനി ഗ്രാമമാണ്. അപ്പോൾ അവിടെ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ഹോട്ടലുകളൊക്കെ ഉള്ളു. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് 2 ഇഡ്ഡലിയും പൂരിയും ഒക്കെ പറഞ്ഞു, അങ്ങനെ നമ്മളത് കഴിച്ചു. ഫുഡ് കുഴപ്പമില്ലായിരുന്നു. അവിടെ നിന്ന് നേരെ നമ്മൾ പോയത് എയർ ഹാൻഡ്ലൂംസിലായിരുന്നു. കാരണം എയർ ഹാൻഡ്ലൂംസ് ആണല്ലോ കുത്താമ്പുള്ളിയിൽ ഇപ്പോൾ ഏറ്റവും സോഷ്യൽ മീഡിയയിലൊക്കെ ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഒരു ഷോപ്പ്. എന്നാൽ ആദ്യം തന്നെ നമുക്ക് അവിടെ പോയി അവിടെ എന്തൊക്കെ കളക്ഷൻസ് ആണ് ഓണമായിട്ടുള്ളത് എന്ന് അറിയാമെന്ന് കരുതി നമ്മളവിടെ എത്തി. അതിൻ്റെ അകത്ത് കയറിയപ്പോൾ തന്നെ നമ്മൾ ശരിക്കും വണ്ടറടിച്ചു പോയിട്ടോ. ഒരു ഒരു ഫ്ലോറ് ഫുൾ ഓണം കളക്ഷനായിട്ട് അവർ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കുവാണ് കേട്ടോ. പലതരം വെറൈറ്റിയിലുള്ള സെറ്റുമുണ്ട്, സെറ്റ് സാരികൾ, കുട്ടികൾക്കുള്ള ഓണത്തിന് പറ്റിയ ഉടുപ്പുകൾ, അതുപോലെ തന്നെ മുണ്ടുകൾ, ആണുങ്ങൾക്ക് പറ്റിയിട്ടുള്ള മുണ്ടുകളൊക്കെ ആയിട്ട് ഒരു ഫ്ലോറ് തന്നെ ഓണം കളക്ഷന് വേണ്ടി അവരിങ്ങനെ സജ്ജീകരിച്ച് വെച്ചേക്കുമായിരുന്നു. ഒരുപാട് വെറൈറ്റീസിലുള്ള ഹാൻഡ്ലൂം ആയിട്ടുള്ള, ഇതൊക്കെ പവർലൂം ആണ്, ഹാൻഡ്ലൂം ആയിട്ടുള്ളതും പവർലൂം ആയിട്ടുള്ളതും സെറ്റ് സാരികളും സെറ്റ് മുണ്ടുകളൊക്കെ അവിടെ വേണ്ടതുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ ഒരു ബിലോ 1500 ആണ്, ഒരു 800 മുതൽ ഒരു 1200 ആ റേഞ്ചിലുള്ള സെറ്റ് സാരികളാണ് ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം റോസ് ഗോൾഡിൻ്റെ ഒക്കെ ഒത്തിരി വെറൈറ്റി അവരുടെ കയ്യിലുണ്ടായിരുന്നു. ഇപ്പം ആ റോസ് ഗോൾഡിൽ ആ ബ്ലൂ ബോർഡർ വരുന്നത്, അതിൻ്റെ തന്നെ മജന്ത വരുന്നതുണ്ടായിരുന്നു, പർപ്പിൾ വരുന്നതും ബ്ലാക്ക് വരുന്നത് വരെ ഉണ്ടായിരുന്നു. ഇതുപോലെ മ്യൂറൽ പെയിൻറ്റ് ചെയ്ത ടൈപ്പുള്ള സെറ്റ് സാരികൾ, അതിന് മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഷർട്ടും മുണ്ടുകളൊക്കെ നമ്മളവിടെ കണ്ടു. ഇതാണ് ജെൻസിൻ്റെ സെക്ഷൻ, ഇഷ്ടംപോലെ മുണ്ടുകൾ, പലതരത്തിലുള്ള മുണ്ടുകൾ ഉണ്ടായിരുന്നു. ഇതൊക്കെ നമുക്ക് വീട്ടിൽ ഉടുക്കാൻ പറ്റിയ ടൈപ്പ് ഹാൻഡ്ലൂം മുണ്ടുകളാണ്. ഭയങ്കര സോഫ്റ്റ് ഫാബ്രിക്കുള്ള ഫാബ്രിക്കായിരുന്നു കേട്ടോ അതൊക്കെ. എനിക്കെപ്പോഴും മോഡേൺ ഡിസൈനേക്കാളും സെറ്റ് സാരികളിൽ എപ്പോഴും ഇഷ്ടം നമ്മുടെ കുറച്ച് പഴയ ടൈപ്പ് കസവുള്ള അല്ലെങ്കിൽ അതിൽ ചെറിയ ബുട്ടയൊക്കെ വരുന്ന ടൈപ്പാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കൈ എപ്പോഴും അങ്ങനെയുള്ള സാരികളിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സെറ്റ് സാരിയൊക്കെ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള ടൈപ്പാണ്. അതിനൊക്കെ ഒരു 800-750 ആ റേഞ്ചാണ് കേട്ടോ ഉണ്ടായിരുന്നുള്ളൂ. ഈ എയർ ഹാൻഡ്ലൂംസ് അത്യാവശ്യം പോപ്പുലർ ആയതുകൊണ്ട് അവിടെ കുറച്ച് തിരക്കായിരുന്നു. അവിടെ കാര്യം ഇഷ്ടംപോലെ ചേച്ചിമാരുണ്ട് കേട്ടോ നമ്മുടെ കൂടെ വരാനും നമുക്ക് ഓരോന്നും എടുത്തു തരാനും ഒക്കെ, പക്ഷെ നല്ല ക്രൗഡഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ പോയ ഒരു സമയത്ത് നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ പോവുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. കാരണം ഒരു 9:30 ആ ഷോപ്പ് അങ്ങ് ഓപ്പൺ ആയി വരുന്ന സമയത്ത് നമ്മളവിടെ ചെല്ലുവാണെങ്കിൽ നമുക്ക് ഒരു
വിശാലമായിട്ട് എല്ലാം ഒന്ന് കണ്ട് പോരാനായിട്ട് സാധിക്കും. കുറച്ചുകൂടി കഴിയുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും ആ കടയിൽ. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ റോസ് ഗോൾഡിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കോപ്പർ കളറുള്ള വീവിങ് വരുന്ന ടൈപ്പും അതിനകത്ത് പ്രിൻ്റ് ഉള്ള ടൈപ്പും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പ്രിൻ്റ് മാത്രമല്ല എംബ്രോയിഡറീഡ് ആയിട്ടുള്ള സാരി സെറ്റ് സാരികളും ഉണ്ടായിരുന്നു. ഇത് അവിടുത്തെ കുർത്ത കളക്ഷനാണ്. ഞാൻ ജസ്റ്റ് അവിടെ വരെ നമ്മൾ പോയതുകൊണ്ട് അവിടുത്തെ ഒരു കുർത്ത കളക്ഷൻസ് ഒക്കെ നോക്കാമെന്ന് കരുതി അവിടെ എന്ന സെക്ഷനിലേക്ക് ഒന്ന് പോയതാണ്. അതിൻ്റെ താഴത്തെ ഫ്ലോറിലാണ് നമ്മുടെ ഫാൻസി സാരികൾ, സിൽക്ക് സാരി, സോഫ്റ്റ് സിൽക്ക് സാരികളുടെയൊക്കെ ഒരു സെക്ഷൻ ഉള്ളത്. അപ്പോൾ അവിടെയും നല്ല വാസ്റ്റ് ആയിട്ടുള്ളൊരു കളക്ഷൻ ഉണ്ട്. പലതരം വെറൈറ്റീസിലുള്ള കളേഴ്സിലുള്ള ഒക്കെ സാരികൾ നമുക്കവിടെ കാണാൻ സാധിക്കും. ഇതൊക്കെ ഏകദേശം ഒരു 2000 ആവറേജിൽ നിൽക്കുന്ന സാരികളാണ് ഈ ഒരു സെക്ഷനിൽ ഉള്ളത്. പക്ഷെ അത് നീ നോക്കിയിട്ട് വീഡിയോയിൽ നല്ല ഭംഗിയുണ്ട്. നേരിട്ട് പക്ഷെ വേറെ കളറല്ലേ. ഇതിനൊക്കെ എത്ര അയച്ചു വരുന്ന? ഇതവിടുത്തെ കുറച്ച് ഡെയിലി വെയർ കളക്ഷനിലുള്ള സാരികളാണ്. നമുക്ക് ഡെയിലി വെയർ ഇപ്പോൾ ടീച്ചേഴ്സിന് അങ്ങനത്തെ ഒക്കെ പ്രൊഫഷൻ, നമ്മൾ ഡെയിലി സാരി ഉടുക്കേണ്ട പ്രൊഫഷനിലുള്ള ആൾക്കാർക്ക് ഉടുക്കാൻ പറ്റിയ ടൈപ്പ് സാരികളാണ് ഈ ഒരു സെക്ഷനിൽ അവർക്കുണ്ടായിരുന്നത്. പക്ഷെ അതും അത്യാവശ്യം ഒരു 1000 to 1500 ആ ഒരു റേഞ്ചിലുള്ള സാരികളായിരുന്നു. ഈ എയർ ഹാൻഡ്ലൂംസിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ അവിടെ ഒരു ഡെമോയ്ക്ക് വേണ്ടിയിട്ട് ഈ ഒരു തറി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ നമ്മളെ കാണിച്ചൊക്കെ തരും. നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവർ സൗജന്യമായിട്ട് ഇതിൻ്റെ വർക്കിങ്ങൊക്കെ നമ്മളെ കാണിച്ച് പഠിപ്പിക്കാനൊക്കെ തയ്യാറാണ് കേട്ടോ. പക്ഷെ അതൊരു രസമുള്ളൊരു കാര്യമാണ്. കാരണം നമുക്കറിയില്ല നമ്മൾ ഓരോ ദിവസവും എടുക്കുന്ന സാരി അതിൻ്റെയൊക്കെ അതെങ്ങനെയാണ് നെയ്ത് വരുന്നത് എന്നൊക്കെയുള്ളൊരു പ്രോസസ്സിങ് നമുക്കൊന്ന് മനസ്സിലാക്കാൻ ഇത് ഭയങ്കര ഉപകാരമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു ഡെമോയ്ക്ക് വെച്ച തറിയായിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇതിൻ്റെ ശരിക്കുമുള്ള നെയ്ത്തുകാർ നെയ്യുന്നതൊന്ന് കാണണമെന്ന്. അപ്പോൾ ഞങ്ങൾ അതും കൂടി കാണാമെന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ഞങ്ങളൊരു സാരി ട്രയൽ ചെയ്ത് ഉടുത്ത് നോക്കാമെന്ന് കരുതിയതാണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനാണ് പിങ്കും ഗ്രീനും വരുന്ന കോമ്പിനേഷൻ. ആക്ച്വലി ആ ഒരു ബോർഡർ എനിക്ക് അത്ര അങ്ങ് ഇഷ്ടമായില്ല. പക്ഷേ സ്റ്റിൽ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ബുട്ട വരുന്നതും അതുപോലെ അതിൻ്റെ പല്ലും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞങ്ങളൊന്ന് ട്രയൽ ചെയ്ത് നോക്കാം എന്ന് കരുതി അപ്പോൾ അവിടുത്തെ ചേച്ചിമാർ നമ്മളെ ഉടുപ്പിക്കുന്നതാണ്. നമ്മൾ ഉടുക്കണ പോലെയൊന്നുമല്ല കേട്ടോ, അവർ ഭയങ്കര സ്പീഡാണ് കേട്ടോ. അവർ ഇതേണ്ട ഒരു എനിക്ക് തന്നെ സെക്കൻഡുകൾ മാത്രമേ എടുത്തുള്ളൂ നമ്മളെ ഒന്ന് ഉടുപ്പിച്ച് സെറ്റാക്കി എടുക്കാനായിട്ട്.
അങ്ങനെ എയറിലെ പർച്ചേസ് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി, മുന്നോട്ട് കുറച്ച് പോയി നോക്കാമെന്ന് കരുതി ഇറങ്ങി. നമ്മൾ ഈ ഒരു കുത്താമ്പള്ളി ഗ്രാമത്തിലേക്ക് പ്രവേശിച്ചാൽ അതിൻ്റെ രണ്ട് വശത്തുമായിട്ട് തൊട്ട് തൊട്ട് ഈ ഹാൻഡ്ലൂം കടകളാണ്. ഇഷ്ടംപോലെ കടകൾ നമുക്ക് രണ്ട് വശത്തുമായിട്ട് കാണാൻ പറ്റും. ആ ഒരു ഗ്രാമത്തിലെ ആളുകളുടെ ഒരു പ്രധാന വരുമാന മാർഗം എന്ന് പറഞ്ഞാൽ ടെക്സ്റ്റൈൽ ഷോപ്പുകൾ തന്നെയാണ്. അപ്പം ഇഷ്ടംപോലെ ഷോപ്പ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്നാല് ഷോപ്പ്സ് കയറി. നമ്മൾ എല്ലായിടത്തെയും വീഡിയോ എടുത്തില്ല, കാരണം നമുക്ക് എല്ലായിടത്തും വീഡിയോ എടുത്തുകൊണ്ടിരുന്ന ഒരുപാട് സമയം പോകുമല്ലോ എന്ന് കരുതി. ഞങ്ങൾ വീണ്ടും കയറിയ ഒരു ഷോപ്പാണ് ശരവണ നെയ്ത്ത് കട. വളരെ യാദൃശ്ചികമായിട്ടാണ് ഈ ഒരു ഷോപ്പിലേക്ക് കയറാനുണ്ടായ കാരണം. മലയാളത്തിലൊക്കെ ബോർഡൊക്കെ ഉണ്ടപ്പോൾ അന്നു ചുമ്മാ കയറി നോക്കാമെന്ന് കരുതി നമ്മൾ കയറിയതാണ്. പക്ഷേ പറയാതിരിക്കാൻ വയ്യ, എനിക്ക് പേഴ്സണലി വളരെ തൃപ്തികരമായിട്ടുള്ളൊരു കളക്ഷൻ എനിക്ക് ആ ഒരു ഷോപ്പിൽ നിന്നും കിട്ടി. എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി ആ ഒരു ഷോപ്പിൽ ഞങ്ങൾക്ക് കയറാൻ തോന്നിയല്ലോ എന്ന് ഓർത്തിട്ട്. കാരണം നമ്മൾ വരുന്ന വഴിക്ക് മൂന്നാല് ഷോപ്പ്സ് നമ്മൾ വേറെ കയറി. അത് കൂടാണ്ട് ഇഷ്ടംപോലെ ഷോപ്പ്സ് രണ്ട് വശത്തും ഉണ്ട്. എങ്കിലും ഈ കടയുടെ ഫ്രണ്ടിലെത്തിയപ്പോൾ എന്താ ഒന്നാന്ന് വണ്ടി നിർത്താം, വണ്ടി ഒന്ന് ചവിട്ടി നമുക്കൊന്ന് കയറി നോക്കാം എന്ന് കരുതി നമ്മൾ കയറിയതാണ്. പക്ഷെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് നല്ല ഭംഗിയുള്ള കളക്ഷൻസ് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ഈ ഒരു കടയിലുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഈ എടുത്തിരിക്കുന്ന ഈ സാരിക്കൊക്കെ 1800 ആ ഒരു റേഞ്ച് ഉള്ളൂ. പക്ഷെ അത് നല്ല വീവിങ്ങിൽ വരുന്ന പ്യുവർ ഹാൻഡ്ലൂം സാരിയാണ്. അത് പ്യുവർ ഹാൻഡ്ലൂം സാരിയാണ് നമുക്ക് ആ ഒരു റേറ്റിൽ അവിടെ അവർ വെച്ചിരുന്നത്. ഇവിടെ ഒരുപാട് സോഫ്റ്റ് സിൽക്ക് സാരികളൊക്കെ അവൈലബിൾ ആണ്. മിഷൻമേഡ് പറഞ്ഞാൽ നമുക്ക് ഇവിടെ അങ്ങനെ വർക്ക് ഉണ്ടാവില്ല. ഇത് ഹാൻഡ്ലൂമിന്റെ പറഞ്ഞാൽ ഫുള്ളും വർക്കാം. ഓക്കേ ഓക്കേ. അതായത് മെഷീൻ റൺ ചെയ്യാനുള്ള ഇത് ശരിക്കും 1500 കുറവ്. ഇത് വരുമ്പോ 13 വരും. ഇത് അവിടുത്തെ പ്യുവർ ഹാൻഡ്ലൂം കളക്ഷനാണ്. ഒരുപാട് വെറൈറ്റി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല എലഗൻ്റ് ആയിട്ടുള്ള കസവ് വെച്ചിട്ട് ചെയ്തേക്കുന്ന സാരികളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്ന എല്ലാം. അയ്യോ, അതൊന്ന് ഇവിടുത്തെ കാണിക്കൂ. ഓ, എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് അലമാരയിലില്ല. ഓ, ഇനി ഇവിടുത്തെ ശരിയാവില്ല. എന്നും അലമാരയിലില്ലാത്ത ചേട്ടൻ മിക്കവാറ് പോടും. നമുക്ക് കാണുമ്പോൾ തന്നെ ഇങ്ങനെ വാവ് എന്ന് തോന്നുന്ന ടൈപ്പ് സാരികളായിരുന്നു. എസ്പെഷ്യലി എനിക്ക് എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സെറ്റ് സാരി ഭയങ്കര ക്രേസ് ഉള്ളൊരു സംഭവമാണ്. എനിക്ക് എത്ര സെറ്റ് സാരി എൻ്റെ അലമാരിലുണ്ടെങ്കിലും എനിക്ക് പിന്നെയും പിന്നെയും മേടിക്കാൻ ടെംപ്റ്റേഷൻ വരുന്ന ഒരു സംഭവമാണ് സെറ്റ് സാരി. സെറ്റ് സാരി ഐ മീൻ കേരള സാരി. അവിടെ നിന്ന് നമ്മളിറങ്ങി നേരെ പോയത് നെയ്ത്ത് ഗ്രാമം കാണാനായിട്ടായിരുന്നു. അവിടെ നെയ്യുന്ന ഇടമൊക്കെ കാണാനാണ്. അവിടെ നമ്മൾ ചെന്നപ്പോൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വീടുകളാണ് അവിടെ ഉള്ളതെല്ലാം. അതുമാത്രമല്ല, നമ്മളിങ്ങനെ അവരുടെ ഓരോ കഥകൾ കേട്ടപ്പോൾ നമുക്ക് തന്നെ ശരിക്കും വിഷമം തോന്നി. കാരണം ഈ കൊറോണയുടെ സമയത്തൊക്കെ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അവർ പറയുമായിരുന്നു, ഏകദേശം 1000 തറി ഉണ്ടായിരുന്നിടത്ത് ഇന്ന് 100 തറികൾ മാത്രമേ അവിടെ ഉള്ളൂ. കാരണം കോവിഡ് വന്നപ്പോൾ ഒക്കെ അവർക്ക് അത് നിലനിന്ന് പോവാൻ ബുദ്ധിമുട്ട് വന്നതുകൊണ്ട് പലരും ആ ഒരു അത് ഉപേക്ഷിച്ചൊക്കെ പോവുകയുണ്ടായി എന്നൊക്കെ അവിടെ അറിയാൻ സാധിച്ചു. ശരിക്കും ഇങ്ങനെ ഒരു സംഭവം അന്യം നിന്ന് പോവാണ്ട് ഇതിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഗവൺമെൻറ്റിന് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് വലിയൊരു കാര്യമായിരുന്നു എന്ന് എനിക്ക് ഞങ്ങൾക്ക് അന്ന് തോന്നി. അവരോട് സംസാരിച്ചപ്പോഴും അവരുടെ ഇടപഴകിയപ്പോഴും ഒക്കെ
ഏകദേശം ഇപ്പൊ ഈ ചെയ്ത് നെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാരി ഒരു പ്ലെയിൻ കസവ് സാരിയാണ്. ഈ ഒരു സാരി നെയ്ത് തീർക്കാനായിട്ട് 2 ദിവസം എടുക്കുമെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. അപ്പൊ അതനുസരിച്ച് വർക്കുകളും ഒക്കെ വരുമ്പോ ദിവസങ്ങളുടെ എണ്ണം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ ശരിക്കും അവരുടെ ഒരു ലേബർ ചാർജ് എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു ചാർജ്, അവരുടെ എഫേർട്ട് നല്ലൊരു എഫേർട്ട് വരും. അപ്പൊ അതിനനുസരിച്ചുള്ള ഒരു ഒരു വരുമാനമൊന്നും അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു പേയ്മെന്റ് ഒന്നും അവർക്ക് കിട്ടുന്നില്ല എന്ന് നമുക്ക് അറിയാൻ സാധിച്ചു. അങ്ങനെ നമ്മൾ വീണ്ടും നെയ്ത്ത് ഗ്രാമങ്ങൾ കണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇങ്ങനെ കുത്താമ്പുള്ളിയിൽ മറ്റൊരു കാഴ്ച കൂടിയുണ്ട്. നമ്മുടെ ഭാരതപ്പുഴയും ഗായത്രി പുഴയും കൂടി കൂടിച്ചേരുന്ന സംഗമിക്കുന്ന ഒരു ഭാഗം അതാണിത്. അപ്പം അതും കൂടി കണ്ടിട്ട് പോരാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. നമുക്കിവിടെ വന്നിരുന്ന് കാറ്റൊക്കെ കൊണ്ടിരിക്കാനും വർത്തമാനം പറഞ്ഞിരിക്കാനും ഒക്കെ ഒരു നല്ലൊരു സ്ഥലമാണിത്. കണ്ടോ, അതാണ് 2 പുഴകൾ കൂടിച്ചേരുന്ന ഒരു ഭാഗമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എൻ്റെ ഒരുപാട് നാളുകളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു കുത്താമ്പുള്ളിയിലൊന്ന് വരിക എന്നുള്ളത്. അപ്പോൾ ഇത്തവണ ഞാൻ എന്തായാലും തീരുമാനിച്ചിരുന്നു ഓണത്തിന് മുന്നേ എന്തായാലും നമ്മുടെ കുത്താമ്പുള്ളി ഒന്ന് വന്ന് കണ്ട് ഇവിടെ നിന്ന് തന്നെ നേരിട്ട് സെറ്റ് സാരികൾ പർച്ചേസ് ചെയ്യുന്നു. അപ്പോൾ അതേതായാലും ആ ആഗ്രഹം സാധിച്ചു. അപ്പോൾ ഇനിയും ഒരുപാട് തവണ എനിക്ക് ഇങ്ങോട്ട് തിരിച്ച് വരണം എന്നുണ്ട്. ഒരുപാട് കാഴ്ചകൾ നമുക്ക് ഈ ഒരു ഗ്രാമം കാണിച്ചു തന്നു ഒരു ദിവസം കൊണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ പ്രയോജനപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ വരുന്നതിനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും കുത്താമ്പുള്ളിയിൽ എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാനുള്ളതിനെ പറ്റിയൊക്കെ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. ഞാൻ എല്ലാവർക്കും റെസ്പോണ്ട് ചെയ്യും. അതുപോലെ നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിലും മെസ്സേജ് ചെയ്യാം. സോ താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് ദിസ് വ്ളോഗ്. ഹോപ്പ് ഓൾ ഓഫ് യു ലൈക്ക് ദിസ്. സോ ബൈ. അപ്പോൾ മറക്കണ്ട കേട്ടോ.